ഫ്ലെക്സ് ഊതിയത് അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് നിങ്ങളെ അതെ ഇവിടെ സമ്മർ സ്റ്റാർട്ട് ചെയ്തു കണ്ടില്ലേ നമ്മൾ നല്ല സണ്ണി ആയിട്ട് വന്നു ഇപ്പോഴാണ് എല്ലാ സാധനങ്ങളും മനുഷ്യരും ജീവികളും എല്ലാവരും പുറത്തേക്ക് ചാടണത് അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ഈവനിങ് വാക്കാണ് നമ്മളിവിടെ ഒരു ട്രെയിലുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ട്രെയിലുണ്ട് അപ്പോൾ ആ ഒരു മണിക്കൂറോടത്തോളം നടക്കാം നമുക്ക് ഇതിവിടെ നമ്മൾക്ക് വീടിൻ്റെ ചുറ്റും കാടാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ പറ്റും അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഒരു 1-2 ആഴ്ചയായിട്ട് കുഞ്ഞു നടക്കുന്നു അല്ലേ അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നമ്മുടെ ഏരിയകളും കാര്യങ്ങളെല്ലാം കാണിക്കാം ഇതേ വടിയൊക്കെ ഉണ്ട് ടോബി എങ്ങനെയാ ഇതാണ് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഫാം ഓക്കെ നിനക്ക് ബേബിനപ്പ് എടുക്കണ്ടേ കുഞ്ഞു എൻജോയ് One time മതി. ഓക്കെ ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ആളുടെ ലാൻഡാണ് കേട്ടോ ഇതൊക്കെ അയാൾക്കുള്ള പശുക്കളും കാര്യങ്ങളും നടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ ഓക്കെ ഇവിടെ അധികം വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ ഇവരുടെ ട്രാക്ടറും ഇതൊക്കെ വരുന്ന ഏരിയ ആണ് ഇത് നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ട് കാരണം അപ്പോൾ അതുകൊണ്ട് വണ്ടി പെട്ടെന്ന് വരുന്നുള്ള പേടികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട ഈസി ആയിട്ട് നടക്കാം റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കാം
ഇവിടെ ഒരു വഴിയുണ്ട്. ഇങ്ങനെയും പോയിട്ട് നമുക്ക് റൗണ്ട് അടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ സ്ട്രെയിറ്റ് പോയിട്ട് നമുക്ക് ഇതുകൂടെ പോരാം. എങ്ങനെ പോലും 1 മണിക്കൂറെങ്കിലും എടുക്കും ഈ സാധനം നടന്നെത്താൻ. പക്ഷേ നല്ല രസമാണ് ഇവിടെ വാക്ക് ചെയ്യണത്. പിന്നെ ഈ ഏരിയ മൊത്തം ഞാൻ പറയില്ല ഇങ്ങനത്തെ പൈൻ ഫോറസ്റ്റും അങ്ങനത്തെ സംഭവങ്ങളാണ്. 1-2 വീടുകൾ ഇതേപോലെ ഉള്ളു ഇവിടെ. ബാക്കി അതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ നടക്കാൻ. അല്ല കുഞ്ഞു? ഒരുവിധം എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ ട്രയലുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ നടക്കുക. അതെ, നേച്ചർ ഇഷ്ടപ്പെടുന്നത് ഇതേപോലെ നടക്കുക. നല്ല രസമാണ്. അതെ, ഇതിൻ്റെ ഉള്ളിൽ കാടിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നോർത്ത് സൈഡിലാണ് ബെയർ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ കണ്ടില്ലേ പ്രത്യേകിച്ച് ഒന്നുമില്ല. റാബിറ്റ്, ഫോക്സ് അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ടാവുള്ളൂ. നല്ല രസമായിരിക്കും. കണ്ടോ, നല്ല ഫ്രഷ് എയറും റിലാക്സ് ചെയ്ത് നമുക്ക് നടക്കാനും പറ്റും. അല്ല കുഞ്ഞു? ലെക്സിക്ക് ഇഷ്ടമാണോ? എന്താ? പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനെ കാണുന്ന മരങ്ങൾ മുറിച്ച് കളഞ്ഞിട്ട് അവർ നട്ടുപിടിപ്പിച്ചതാണ് ഈ സംഭവങ്ങൾ. കണ്ടോ, പ്ലാന്റ് ചെയ്തതാണ് അവർ. ഇതേപോലെ ചെറുത് വെച്ചിട്ട് വലുതായി വരുന്നതാണത്. അതാണ് ഇതെല്ലാം ഒരേ ലെവലിൽ നിൽക്കുന്നത്. ഇതിവിടെയൊക്കെ മരങ്ങളുണ്ടായിരുന്ന മുമ്പ് അതൊക്കെ വെട്ടിക്കളഞ്ഞെടുത്തുള്ള പുതിയത് പ്ലാന്റ് ചെയ്തുള്ള. ടൗണിലത്തെ എക്സ്പെൻസ് ഒക്കെ കുറച്ച് കുറയ്ക്കാനും കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ കൺട്രി സൈഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലേ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഭയങ്കര രസമാണ്. അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞപ്പോൾ നമുക്ക് 1-2 നൈബേഴ്സ് ഉള്ളു. അതും വളരെ കുറച്ചധികം ദൂരമുണ്ട്. നല്ല രസമാണ് നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ താമസിക്കാനും നിൽക്കാനൊക്കെ വേണ്ടിയിട്ട്. കുഞ്ഞു, ടോബി, ഇത് ജസ്റ്റ് ഒരു ഈവനിങ് വാക്ക്. നമ്മൾ ഇതിൽ കുറച്ചും കൂടി സ്പീഡൊക്കെ ആയിട്ടാണ് നമ്മൾ നടക്കാറല്ല കുഞ്ഞു. ഇത് ഇന്നത്തെ വീഡിയോ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഈവനിങ് വാക്കാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. നോക്കാം, നല്ല രസമല്ലേ നേച്ചറും കണ്ട് നടക്കാൻ. ബേബി നോക്കട്ടെ. പിള്ളേർക്കും ഇതൊരു വലിയൊരു സന്തോഷമാണ്. കാരണം വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അല്ലേ, ബോറിങ് ആയില്ലേ? സമ്മർ ഇഷ്ടല്ലേ? ഇനി ഇത് നമ്മളവിടെ ആ ഫാം കണ്ടില്ലേ, അവരുടെ സ്ഥലം തന്നെയാണ് ഇതും. ഇവിടെയുണ്ട് പശുക്കളും കാര്യങ്ങളെല്ലാം. പിന്നെ അടുത്തുള്ളൊരു നൈബർ എന്ന് പറയുന്നത് ആ വീട്ടുകാരാണ്. അവരെ എപ്പോഴും അവിടെ ഉണ്ടാവാറില്ല. പുറത്ത് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള സ്ഥലത്താണെന്ന് തോന്നുന്നു. അവരിടയ്ക്ക് വരാറുള്ളൂ ഇവിടേക്ക്. അവരുടെ പിള്ളേർ വന്നിട്ടാണ് ഈ ഫാമും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നമ്മൾ കണ്ടുണ്ട് അവരുടെ ചെറിയ ഒരു 10-20-25 വയസ്സ് പ്രായം തോന്നിക്കുന്ന പിള്ളേരാണ് വന്നിട്ട് ഇവിടെ 10-15 പശുക്കളുണ്ട് അവർക്ക്. അതെല്ലാം വന്ന് ഇവിടെ അവർക്കുള്ള ഫുഡും ബാക്കിയുള്ള എല്ലാം കാര്യങ്ങളും അവരാണ് ചെയ്യണത്. അവർ പഠിക്കണതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഇങ്ങനത്തെ പഠിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ സൈഡായിട്ട് അവരുടെ ഫാമിലി ബിസിനസ്സാണ് ഈ സംഭവം. അതായത് പശുക്കൾ ഒരു ലെവലാവുമ്പോൾ അവർ തന്നെ ഇറക്കാൻ കൊടുക്കുക, അതാണ് സംഭവം. പക്ഷേ അവരിങ്ങനത്തെ സംഭവം കൂടി അവർ ഫാമിലിക്ക് വേണ്ടി ചെയ്യുന്നുള്ളതാണ്. നല്ല രസമാണ് കേട്ടോ. അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ മുമ്പ്. കണ്ടോ, അവർക്ക് ഇഷ്ടം പോലെ ലാൻഡ് ഉണ്ട്. കണ്ടോ, ഇതേപോലെ ഇവിടെ ഒരു 5 ഏക്കറൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ 5-10 ഏക്കറൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലേ എത്ര കൊടുക്കേണ്ടി വരും? കൺട്രി സൈഡിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 മില്യനൊക്കെ വരും. 10 മില്യൺ. പക്ഷെ ഫാം ഹൗസും ഞങ്ങളൊക്കെ വാങ്ങണ അത്ര അതാന്ന് തോന്നുന്നു. അല്ലാതെ അതിൻ്റെ ഉള്ള ഒരു നല്ല ഇതിൽ കിട്ടും. അതിലും കുറഞ്ഞിട്ടുണ്ട് നോർത്തിലൊക്കെ. അതെ, നോർത്തിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞിൽ കിട്ടും. കാരണം അവിടെ ആൾക്കാരൊന്നും ഇല്ല. അത് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയകളും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ കണ്ടില്ല, ഇത് അവരുടെ സ്റ്റോറേജും അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെ ഇത് കണ്ടോ,
ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. ഇത് ആപ്പിളിൻ്റെ മരമാണ് കേട്ടോ. ഇഷ്ടംപോലെ ആപ്പിൾ, ഇപ്പോൾ ആപ്പിൾ ഉണ്ടാകാൻ പോകണം. അതിൻ്റെ പൂവാണ് സംഭവം. കണ്ടോ, ആപ്പിളിൻ്റെ പൂളിപ്പോൾ എല്ലാ സ്ഥലത്തും പച്ചപ്പ് വന്നു. മഴ പെയ്ത് നല്ല വെയിലായി പോകണ്ടില്ല. എല്ലാം പൂക്കളിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. ഈ സമയത്താണ് ഈ പോളൻ ഫീവറും മറ്റുള്ള സാധനങ്ങളൊക്കെ വരാൻ പോണത്. കാരണം ഇതെല്ലാം പൂക്കൾ വിരിയണോണ്ട് അതിൻ്റെ പോളൻ എയറിലാവുമ്പോൾ എല്ലാവർക്കും തലവേദന, മൈഗ്രെയിൻ, പനി, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണം തോന്നുന്നു. അത് പൊക്കോട്ടെ, അത് ഇരുന്നോട്ടെ അതിൻ്റെ ഉള്ളിൽ. ആ വാ. ഇപ്പോഴാണോ ഈ വക സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് അല്ലേ കുഞ്ഞു? മരം വെട്ടി എടുത്ത് നോക്കണത്. അത് ഡെസർട്ടഡ് ആക്കി. ഇവിടെ കംപ്ലീറ്റ് മരങ്ങളായിരുന്നു. ഇതേ ഈ രണ്ട് സൈഡത്തെയും വെട്ടി സെറ്റാക്കി. ഇതേ കണ്ടോ, ആ ഭാഗത്ത് അതേപോലെ അവർ കട്ട് ചെയ്ത് വെച്ചതായിരിക്കും. അത് കണ്ടോ, വലുതായി തുടങ്ങി. കണ്ടോ, ഈ ഭാഗത്തൊന്നും ചെയ്തിട്ടില്ല. ഇതേ ആ ചെറിയ വിവരങ്ങളും സാധനങ്ങളൊക്കെ. അതെ, അപ്പോൾ ഇത് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി നമ്മുടെ റോട്ടിലേക്ക് എത്തും. നമുക്ക് ടൗണിലേക്ക് പോകാനുള്ള വഴി. നമ്മൾ പോണത് ഇവിടുന്ന് റൈറ്റിലേക്കാണ്. അതാണ് കാടിൻ്റെ ഉള്ളിലേക്ക് പോണ വഴി. ഒഴിക്കാൻ പാടില്ല, കുടിക്കണം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലേക്കും ട്രെയില് പോകുന്നുണ്ട്. അത് ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും ചെല്ലുണ്ടാവുക. ഇവിടേക്കും പോകുന്നുണ്ട്, ഇവിടെയുണ്ട്. ടോബി പോകണ്ട, അങ്ങോട്ട് ചെന്ന് നോക്കി നോക്ക്. സ്കേഡാ മഞ്ഞുമേൽ ബോയ്സ് കണ്ട് പേടിയാണ് അവൻ അങ്ങോട്ട് പോവാൻ. നല്ല വെയിലാണ് കേട്ടെന്ന്, നല്ല വെയിലുണ്ട്. അപ്പോൾ നല്ല ഇത്രയും ചൂട് പെട്ടെന്ന് ഇത്ര വന്നിട്ടില്ല, നല്ല ചൂട്. അപ്പോൾ നമുക്ക് ചെന്നിട്ട് ഫുഡ് വേഗം കഴിക്കാം. ഓക്കെ, മസിൽസ് ഇല്ലേ, ഫുഡ് ചിക്കൻ കഴിക്കുമ്പോൾ നമുക്ക് മസിൽസ് വരും. ഓക്കെ, കണ്ടോ, നല്ല കാം ആൻഡ് ക്വൈറ്റ്, ഫ്രീ ആയിട്ട് നടക്കാം. നോക്ക് കുഞ്ഞു, ഒരു പേടിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട, വണ്ടി വരില്ല, വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും ഫ്രീ ആയിട്ട് നടക്കാം നമുക്കിവിടെ. അപ്പോൾ കൺട്രി സൈഡാണ് ഏറ്റവും ബെറ്റർ. ഇത് ബേർഡിൻ്റെ എഗ്ഗ് ഉണ്ടോ, അത് പൊട്ടിപ്പോയി എന്നുണ്ടോ, അത് പോയി. അതെടുക്കണ്ട, അത് ചിലപ്പോൾ സ്നേക്കിൻ്റെ എഗ്ഗ് ആയിരിക്കും ഒരു പക്ഷേ, അറിയാൻ പറ്റില്ല നമുക്ക്. നല്ല രസമുണ്ടല്ലോ ഈ ഭാഗമൊക്കെ, നോക്ക്. അതേപോലെ തന്നെ ഇത് ഇവിടെ നമ്മുടെ ഒരു ഊട്ടി കൊടൈക്കനാൽ,
അതെ. ലക്സിക്ക് ഈച്ചകളെ തന്നെ പേടിയാ. ചെരുപ്പില്ലാതെയാണ് പോവാ. ചെരുപ്പിട്, ഷൂട്. കൊതൊന്നല്ല. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് സ്നേഹിക്കിനെ കാണുന്നത്. കണ്ടോ കണ്ടോ? ഓക്കെ പോവാം. കണ്ടു നന്നായി, അല്ലെങ്കിൽ ചവിട്ടിയായിരുന്നു അതിന്. ഹണ്ടിങ്ങിന് വേണ്ടി വെക്കുന്ന സംഭവം ഇത്. ഇവിടെ ഫുഡ് കൊടുന്ന് വെച്ചിട്ട് ഇത് കണ്ടോ, ഇത് കണ്ട കൊതു കുത്തിയതുണ്ട്. കൈൻ്റെ മുകളിൽ വന്നിരുന്നു കുത്തി കൊന്നു. ഓക്കെ, ഇത് കണ്ടോ ഇവിടെ ഹണ്ടിങ്ങിന്റെ സാധനം ഇത് വെച്ചിട്ട് കണ്ടോ ഇവര് ഇതിൻ്റെ ഉള്ളിലെ ഇതുണ്ടോ, അതിൻ്റെ ഉള്ളിൽ അവർ ഇരുന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യമായിട്ട് നമ്മള് ഒരു സ്നേഹിക്കിനെ കാണുന്നത് ഇവിടെ അല്ലേ? അതെ അല്ലേ? പക്ഷെ വെനമസ് അല്ല ഇവിടുത്തെ സ്നേക്കുകള്. പക്ഷെ അത് വെനമസ് അല്ല. പക്ഷെ എന്നാലും ഇങ്ങനെയാണ് അവരിപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞത്. നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പക്ഷെ ഒന്നും വെനമസ് ഉള്ള സ്നേക്കുകളല്ല ഇവിടെ ഉള്ളത്. ഓക്കെ, റൺ ഫാസ്റ്റർ ഗൈസ്. മരങ്ങള് വെട്ടി റെഡിയാക്കിയിട്ടുണ്ട് ഇവര്. അത് ഗവൺമെന്റിന്റെ സ്ഥലം ഇതൊക്കെ. അതേപോലെ ഫ്രഷ് പ്ലാന്റഡ് ആയിട്ടുള്ള ട്രീകളാണ് ഇതൊക്കെ. ഒരേപോലെ വലുതാവുന്നുണ്ട് എല്ലാം. ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഏകദേശം പകുതിക്കോളമായി. ഇപ്പൊ നമ്മുടെ ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇവിടുന്ന് നമ്മുടെ വീടിന്റെ ഞാൻ പറഞ്ഞുള്ള ആ തിരുവിൻ്റെ അവിടേക്ക് എത്തും. പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിൽ കയറുക. അങ്ങനെയാണ് ഈവനിങ് വാക്കുകൾ ഇവിടെ നടത്തുന്നത്. ഇപ്പോൾ ഒരു പുറത്തേക്ക് നമ്മൾ ഒരുപാട് മാസങ്ങളായി പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് പ്രോപ്പറായിട്ട് ഇതേപോലെ നടക്കാൻ പറ്റിയിട്ടേ. ഇപ്പോഴാണ് എല്ലാവരും ഇതേപോലെ വാക്കിങ്ങും അതിനൊക്കെ വേണ്ടി നടക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. 3 വഴികളുണ്ട്. ഒന്ന് ഇവിടേക്ക്, ഇത് രണ്ടും വേറെ സ്ഥലങ്ങളിലേക്ക് പോകുന്ന വഴികളാണ്. അപ്പോൾ ഒരുപാട് നേരം ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഇങ്ങനത്തെ വഴികൾ എടുത്തു കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനത്തെ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഈ കാടുകൾ അങ്ങോട്ട് കെടുക്കുകയാണ്. ഇഷ്ടം പോലെ കെടുക്കുകയാണ് അങ്ങോട്ട്. ഈ നേരെ പോണതും ഇതേപോലെ തന്നെ വേറെ സ്ഥലത്തേക്ക് എത്തുന്നതാണ്. അപ്പം നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. അത് ഇവിടെ റൈറ്റിലേക്ക് ഒരു തിരിവുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും. ഓക്കെ, കണ്ടോ, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള കണ്ടല്ലേ സ്ഥലം. ഇവിടെയാണ്. അതൊക്കെ സ്നേക്ക് ആയിരിക്കും അല്ലേ? ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടോ മുട്ടകൾ ഉണ്ടോ? എന്തിൻ്റെയാണെന്ന് അറിയില്ല, പക്ഷെ സ്നേക്ക് ആയിരിക്കും ഒരു പക്ഷെ. കണ്ടില്ലേ, നല്ല രസം അതുകൂടെ നടക്കാൻ. ബട്ടർഫ്ലൈ അത്. ഇവിടെയൊക്കെ നമുക്ക് ക്യാമ്പ് ചെയ്യാം കേട്ടോ. വന്നിട്ട് ഇവിടെയൊക്കെ നമുക്ക് വേണം ക്യാമ്പ് ചെയ്യാം.
ഇവിടെ തലയിൽ കൊതുക് കടിച്ചാ? കൊതുകിന് നല്ല തല്ല് കൊടുക്കാൻ നമുക്ക് കേട്ടോ. കൈന്റെ മോള് സൈഡിലിരിക്കുന്നു. അല്ല, അതിന്റെ കയ്യില് പറഞ്ഞു. നിങ്ങളെ മാത്രമാണല്ലോ കൊതു പിന്തുടർന്ന് കുത്തണത്. ഇതൊക്കെ വേറെ സൈഡിലേക്ക് പോകാൻ ട്രെയിലുകളാണ് കേട്ടോ. ഇതിങ്ങനെയൊക്കെ നമുക്ക് പോവാൻ്റെ ഉള്ളിലേക്ക് അഗൈൻ വേറെ സ്ഥലത്തേക്ക് എത്തും. ഇതൊക്കെ ഇഷ്ടംപോലെ പടർന്ന് കിടക്കുന്ന കാടാണ്. മീൻസ് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല എൻ്റെ ഉള്ളില്. പക്ഷെ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും. എല്ലാം ഇതേപോലെ ഇങ്ങനത്തെ മഡ് ട്രെയിലുകളായിരിക്കും. അറിയാം നമുക്കിപ്പോൾ എങ്ങനെയും പോയാലും നമുക്ക് തിരിച്ച് നമ്മുടെ വഴിക്ക് എത്തണമെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ട്രെയിനിലേക്ക് കടന്നാൽ മതി. ഇങ്ങനത്തെ മഡ് ട്രെയിനിലേക്ക് കടന്നത് അത് റോഡിലേക്ക് എത്തിക്കും. അത് പിന്നെ ഇതേ മരങ്ങൾ മുറിച്ച് വെച്ചിരിക്കണു കണ്ടോ. മറ്റേ ഇതും വെച്ചിട്ടുണ്ട് കണ്ടോ. അവർ സീലും വെച്ചിട്ടുണ്ട് അവരെ എടുത്തു പോവാതിരിക്കാൻ ആൾക്കാർ. എല്ലാം ഇത് ഓടുകയാണ്. കൊതു കുത്തണം. ഇത് ഇപ്പോഴാട്ടോ കൊതു കുത്തുന്നത് അത്രയും വന്നത്. വലിയ കൊതുക കണ്ടില്ലേ, നേരത്തെ കണ്ടില്ലേ. പക്ഷെ ഇപ്പോഴാണ് ഇത് ഇത്രയും കുത്താനൊക്കെ തുടങ്ങുന്നത്. Lexi's forest dance. കൊതു കുത്തണ്ട ഓടിക്കുന്നതാണ്. നമ്മളവിടേക്ക് എത്താറായിട്ടോ. യെസ്, കം ഫാസ്റ്റ്. നമുക്ക് ഇവിടെ ഒക്കെ വന്ന് ക്യാമ്പ് ചെയ്യണത് വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പം അങ്ങനെ ക്യാമ്പ് ചെയ്യണ ഒരാളെന്നെ കാണിച്ചു തരാം. അവിടെ ഇതേപോലെ നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റും കണ്ടോ. സൈഡിൽ കൊണ്ടു വന്ന് ടെൻ്റ് അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റും. ഇത് അതേപോലത്തെ പിള്ളേരിനൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്ന ഒരു ഏരിയ. ഇത് ഇവിടെ ഇപ്പം പുല്ല് മുളച്ചുകൊണ്ട് എത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ലൊരു ഗ്രൗണ്ട് പോലുള്ളൊരു ഏരിയ. ഫൈനലി വി റീച്ച്. യെസ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കയറി പോയത്. നേരത്തെ ഇങ്ങനെ ഇറങ്ങി വരാം. അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ അടുത്തേക്കോളം നടക്കാണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നത്. ഒരാൾ കരച്ചിൽ തുടങ്ങി അവിടെ. ലക്സിക്ക് എന്താ പറ്റിയേ? വായോ. അപ്പൊ കുഞ്ഞു, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കണോ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ അപ്പൊ അടുത്ത വീഡിയോ കാണും വരെ Goodbye from Ray. Goodbye from Ray. Good night. Bye. Bye.